ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ടിപ്പായിട്ടാണ്. നമ്മുടെ റോസ് വാട്ടർ കൊണ്ട് നമ്മുടെ മുഖത്തും അതേപോലെ തന്നെ മുടിക്കും എങ്ങനെ ഗുണങ്ങൾ കിട്ടുമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിനടുത്തൊരു കുഞ്ഞ് നോട്ടിഫിക്കേഷൻ ബെല്ലുണ്ട്, അതുകൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീടിന് മുറ്റത്തുള്ള പനിനീർ പൂ വെറുതെ പിച്ച് കളയല്ലേ? മുടിയുടെയും മുഖത്തിൻ്റെയും ഒന്നിലധികം ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ഉത്തമ പരിഹാരമാണ് പനിനീർ പൂവിൽ നിന്ന് തയ്യാറാക്കുന്ന പനിനീർ. വിറ്റാമിനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സന്തുഷ്ടമായ പനിനീർ എങ്ങനെയാണ് സൗന്ദര്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് നോക്കാം. ചർമ്മത്തിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കും. പരമ്പരാഗതമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു സൗന്ദര്യ കൂട്ടാണ് പനിനീര്. പുറമേ പുരട്ടാൽ മാത്രമല്ല ഉള്ളിൽ സേവിക്കാനും ഉത്തമമാണ്. പ്രകൃതിദത്തമായി വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന പനിനീർ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതിനാൽ ശരീരത്തിന് ഹാനികരമായ യാതൊരു വസ്തുക്കളും അതിൽ അടങ്ങിയിട്ടില്ല. ജലാംശം നിലനിർത്തി ചർമ്മത്തെ ഫ്രഷ് ആക്കാനും പനിനീർ സാധിക്കും. ചർമ്മത്തിൽ അധികമുള്ള എണ്ണമയം വലിച്ചെടുക്കാനുള്ള കഴിവും പനിനീരിനുണ്ട്. ശരീരതാപം നിയന്ത്രിക്കും. ശരീരതാപത്തെ നിയന്ത്രിച്ചു നിർത്താനും ചർമ്മത്തിൻ്റെ മൃദുവും കാത്തു സൂക്ഷിക്കാനും പനിനീർ സഹായിക്കും. വീട്ടിൽ തയ്യാറാക്കുന്ന പനിനീർ കുടിക്കാനും നല്ലതാണ്. പനിനീരിലടങ്ങിയ ക്രീമുകളും ലോഷനുകളും പുരട്ടുന്നതിനു പകരമായി പനിനീര് നേരിട്ട് ശരീരത്തിൽ പുരട്ടുന്നത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും. ചർമ്മത്തിലെ പി എച്ച് നിലനിർത്താൻ വേണ്ടി പനിനീർ സഹായിക്കുന്നു. മനുഷ്യ ശരീരത്തിൻ്റെ ശരാശരി പി എച്ച് മൂല്യം 4.7 ആണ്. സാധാരണ വെള്ളത്തിൽ പി എച്ച് മൂല്യം 6.7 മുതൽ 8.8 വരെയാണ്. പനിനീരിൻ്റെ ശരാശരി പി എച്ച് മൂല്യം 5.0 ആണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് റോസ് വാട്ടർ ശരീരത്തിൽ സ്പ്രേ ചെയ്യുന്നത് കൊടുത്തു കഴിഞ്ഞാൽ ശരീരത്തിലെ പി എച്ച് മൂല്യത്തിൻ്റെ സന്തുലനം നിലനിർത്തുകയും ചർമ്മത്തിന് കൂടുതൽ ചെറുപ്പം തോന്നാനും സഹായിക്കുകയും ചെയ്യും. ചർമ്മ ആരോഗ്യത്തോടെയും തിളക്കത്തോടെ ഇരിക്കാൻ ഇടയ്ക്കിടെ മുഖത്ത് പനിനീർ സ്പ്രേ ചെയ്തു കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. മുടിക്ക് ഒതുക്കവും കരുത്തും കിട്ടാൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യുമോ നോക്കാം. എത്ര ശ്രമിച്ചാലും ഒതുക്കമില്ലാതിരിക്കുന്ന മുടിയഴകൾ ഉള്ളവർക്ക് ഇതൊന്ന് ട്രൈ നോക്കാം. മുടിയെ വേണ്ടവണ്ണം മോയ്സ്ചറൈസ് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മുടിയെ നല്ല ആരോഗ്യത്തോടു കൂടി കാണാൻ വേണ്ടി പനിനീര് സഹായിക്കും. ഒരു ചെറിയ സ്പ്രേ ബോട്ടിൽ പനിനീര് നിറച്ച് കയ്യിൽ സൂക്ഷിക്കാം. മുടി ഒതുങ്ങിയിരിക്കുന്നില്ല എന്ന് തോന്നുമ്പോഴൊക്കെ തലയിൽ ഈ ഒരു പനിനീർ സ്പ്രേ ചെയ്തു കൊടുക്കാം. ഇനി ഒരു പനിനീര് ഇതെങ്ങനെ ഉണ്ടാക്കാമോ നോക്കാം. നോർമലായിട്ട് ഒന്നെങ്കിൽ നമുക്കിത് ഷോപ്പുകളിൽ നിന്ന് റോസ് വാട്ടർ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതായത് കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഫ്രഷ് റോസാപ്പൂ എടുത്ത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നിങ്ങൾ അതിനുശേഷം ആ ഒരു തിളപ്പിച്ച ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം നമുക്കൊരു ഒന്നോ രണ്ടോ മണിക്കൂർ ആ ഒരു റോസാപ്പൂവിൻ്റെ ഇതിൽ മാത്രം പിച്ചിയിട്ട് വെച്ചാൽ മതി. കുറച്ച് കഴിയുമ്പം ഒരു മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് പ്യുവർ റോസ് വാട്ടർ ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിൽ ഇട്ട് ഒഴിച്ചതിന് ശേഷം നമ്മുടെ മുഖത്ത് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ, താങ്ക് യു.